ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോൺഗ്രസിനോടൊപ്പമുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് ഭരണഘടനയോടുള്ള ആർ എസ് എസിന്റെ സമീപനമാണ്. ഭരണഘടന തകർക്കണം എന്നാണ് ആർ എസ് എസ് കാണുന്നത്. അവരത് പരസ്യമായി പറയുന്നുണ്ട്, ഇന്ത്യൻ പാർലമെന്റിൽ വരെ പറഞ്ഞതാണത്. എന്നാൽ ഇപ്പോ ഒരു വാദഗതി വന്നിട്ടുണ്ട്, ആ വാദഗതി കോൺഗ്രസുകാരും ഉയർത്തുന്നുണ്ട്. എല്ലാറ്റിലും ഉപരി വിശ്വാസമാണ്, വിശ്വാസമാണ് പ്രധാനം, ഭരണഘടനാ മൂല്യങ്ങളല്ല, നിയമങ്ങളല്ല, വിശ്വാസമാണ് പ്രധാനം. ഈ വാദത്തോടൊപ്പം നിൽക്കുന്നവര് അതിന്റെ ആപത്ത്, അതിന്റെ പിന്നിലുള്ള ആപത്ത് ശരിയായ രീതിയിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഇന്ത്യനിലും മുസ്ലിം ലീഗുകാരൊക്കെ ആവേശപൂർവ്വം ഇതിന്റെ കൂടെ അണിനിരക്കുന്നതായിട്ടാണ് വാർത്തകൾ കാണുന്നത്. ലീഗ് നേതാക്കന്മാരുമൊക്കെ വലിയ ആവേശപൂർവ്വം അണിനിരക്കുകയാണ്. ഈ വാദം ഒന്നങ്ങ് നീട്ടിക്കൊടുക്ക്, ബാബറി മസ്ജിദിന്റെ കാര്യത്തില് എവിടെയെത്തും? വിശ്വാസമാണ് പ്രധാനമെങ്കിൽ രാമക്ഷേത്രമാണത് എന്ന് പറയുന്ന വിശ്വാസത്തിന്റെ കൂടെയല്ലേ നിൽക്കേണ്ടത്? ആർ എസ് എസ് അവിടെയാണ്, ബി ജെ പി അവിടെയാണ്, കോൺഗ്രസ് നല്ലതുപോലെ അവിടെ പണ്ട് നിന്നതാണ് എന്നെല്ലാവർക്കും അറിയാം. ഈ വാദത്തിന്റെ പിന്നിലുള്ള ആപത്ത് ശരിയായ രീതിയിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ നാട്ടില് ഒരു ബാബറി മസ്ജിദിന്റെ മേലെ മാത്രമല്ല സംഘപരിവാറിന്റെ അവകാശവാദം, ഇന്ത്യയിലെ നിരവധി ആരാധനാലയങ്ങളുടെ മേലെ അവരുടെ അവകാശവാദമുണ്ട്. ഇത് ഞങ്ങളുടെ ആരാധനാലയമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. എല്ലാം വിശ്വാസത്തിൽ അധിഷ്ഠിതമായതാണെങ്കിൽ എന്താകും നാളത്തെ ഭാവി എന്ന് സാവകാശം ചിന്തിച്ചാൽ മതി. ചിന്തിക്കാൻ പറ്റാവുന്ന അവസ്ഥയുണ്ടെങ്കിൽ ഇങ്ങനെ ഒഴുകിപ്പോയവർ ചിന്തിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.